എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നല്ലൊരു ഫിഷ് കറിയാണ്, മത്തി കൊണ്ട് തയ്യാറാക്കിയ നല്ലൊരു മീൻ കറി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 10-15 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരിഞ്ഞു പോകരുത് കേട്ടോ, ഇതുപോലൊന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും നമുക്ക് ഇതിലേക്കിട്ട് ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇത് ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ. പച്ചമുളക് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടില്ല, പച്ചമുളക് മാറ്റി വച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് പൊടികളാണ്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ചീരകം, അങ്ങനെ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുരുമുളകും എരിവിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായി ചൂടാക്കിയതിന് ശേഷമാണ് ഇതൊന്ന് ഞാൻ പൊടിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ കുരുമുളകിൻ്റെ അളവെന്ന് പറയുന്നത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയ തക്കാളിയാണ്. തക്കാളിയും അതിൻ്റെ കൂടെ എരിവിനനുസരിച്ച് പച്ചമുളകും അതും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് നമ്മളിത് കറി വയ്ക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൊടിയുണ്ടല്ലോ, ചൂടാക്കി പൊടിച്ചു വെച്ച, അതിൽ നിന്നാണ് ഞാൻ കുറച്ചെടുക്കുന്നത് കേട്ടോ. അതിൽ നിന്ന് ആവശ്യത്തിന് നമ്മളിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചതച്ചത് അത് ഒരല്പം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. ഒരു 1/2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പുളിക്കനുസരിച്ചൊരല്പം ചെറുനാരങ്ങ നീര്, ചെറുനാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം വിനാഗിരി ചേർത്താലും മതി കേട്ടോ. പിന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണ. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്യരുത്, ഒരുപാട് ലൂസാകരുത്. കാരണം ഇതിനകത്ത് മസാലയൊക്കെ നന്നായിട്ട് ഒന്ന് പിടിച്ചിരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ചേർത്തത്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ പുറത്ത് മസാലയൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചു കിട്ടും. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി വെച്ചതിന് ശേഷം എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഡീപ്പ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് 2 സൈഡും ഒന്ന് നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ഫ്ലെയിം വെച്ചതിന് ശേഷം നമുക്ക് മീൻ ഇതുപോലെ ഇട്ട് കൊടുക്കുക. മീനിപ്പോൾ നമുക്ക് മത്തിയല്ല, മീഡിയം ടൈപ്പ് ഏത് മീൻ കൊണ്ടുവേണമെങ്കിലും ഇതുപോലെ നമുക്കൊന്ന് മസാല പുരട്ടി ഫ്രൈ ചെയ്തിട്ട് നമുക്ക് തയ്യാറാക്കാം. ചെറിയ മീൻ പറ്റില്ല. അപ്പോൾ 1 സൈഡായിട്ടുണ്ട്, നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി ചേർത്തത് കൊണ്ടാണ് ആ മസാല എല്ലാം മീനിൻ്റെ പുറത്ത് തന്നെ നമുക്ക് പിടിച്ച് കിട്ടിയത്. ഇനിയിപ്പോൾ നമ്മൾ അരിപ്പൊടി ചേർക്കാതാണ് ഇത് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ ഈ മസാലയെല്ലാം എണ്ണയിലേക്ക് പോകും, മീനകത്ത് അത്രയും ഉപ്പും എരിവൊന്നും പിടിക്കില്ല. അപ്പോൾ കറിക്ക് അതനുസരിച്ചുള്ള ടേസ്റ്റ് കുറയും. അപ്പം 2 സൈഡും ഒന്ന് നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ 2 സൈഡും ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിവെക്കാം. അപ്പോൾ നമുക്ക് ഈ ഫിഷ് ഫ്രൈ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈ ആയിട്ട് മാത്രമാണ് കഴിക്കാൻ താല്പര്യമെങ്കിൽ ഈ മസാലയിൽ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആകണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മീനെല്ലാം ഞാനെടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ട് ചട്ടിയാണ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഉലുവ ഇടരുത്. അപ്പോൾ ഈ ഉലുവ ഒന്ന് നമുക്ക് മൂത്ത് കിട്ടുകയും വേണം, മൂക്കാതെ കിടന്നാൽ കയ്ക്കും. കറി ഒഴിച്ച് കൂട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഉലുവ കടിക്കുമ്പോഴത്തേക്ക് നല്ലപോലെ കയ്പ്പുരസം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അതിട്ട് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് ലോയിലാക്കിയതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ പിടിക്കത്തില്ല. കറിച്ചട്ടി ആയതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കല്ലുപ്പിട്ട് കൊടുത്താൽ ഇതൊന്ന് സോഫ്റ്റ് ആകും. അപ്പോൾ കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക.
ഇതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും അരച്ചത് അതും ഒഴിച്ചു കൊടുക്കുക. തക്കാളി നന്നായിട്ട് തന്നെ ഇത് വെന്ത് ഇതിൻ്റെ പച്ച ചുവ മാറണം. അല്ലാന്നുണ്ടെങ്കിൽ കറിക്ക് നമുക്ക് തക്കാളിയുടെ ചുവ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. തക്കാളി വെന്ത് നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞു വരും. അപ്പോൾ അതിന് അർത്ഥം തക്കാളി നന്നായി വെന്തെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ തക്കാളി നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ തക്കാളി നല്ല പഴുത്ത തക്കാളിയാണെന്നുണ്ടെങ്കിൽ അത്രയും തിക്കുണ്ടാവും കറിക്ക്, തിക്നെസ് നമുക്ക് കിട്ടും. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പൊടിയാണ്. അത് ഇതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, ലോ ഫ്ലെയിമിലാക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് നന്നായിട്ട് തന്നെ യോജിപ്പിച്ച് കൊടുക്കുക, നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുടംപുളിയാണ്. ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് 2 പീസ് കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഉൾപ്പെടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് തിളവരണം കേട്ടോ. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കല്ലുപ്പിട്ട് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാട് ഇടരുത്. കല്ലുപ്പിന് ഉപ്പ് കൂടുതലായിരിക്കും, സാധാരണ പൊടിയുപ്പിനേക്കാൾ ഉപ്പ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാവും. ആവശ്യത്തിനുള്ള വെള്ളം ഈ കറിക്ക് ഒരുപാട് ലൂസായി പോകരുത്, അത്യാവശ്യം കട്ടിക്ക് തന്നെ വേണം ഇതിൻ്റെ ഗ്രേവി നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ആവശ്യത്തിന് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം, ഉപ്പും പുളിയൊക്കെ പാകത്തിന് കിട്ടണം. അപ്പം തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുക, ഉപ്പും പുളിയും എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരുപാട് സമയം നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മീൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് സമയം ആവശ്യം വരുന്നില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് മതിയാവും കേട്ടോ, അതിൽ കൂടുതൽ സമയമൊന്നും വേണ്ട. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരുപാട് സമയമായിട്ട് തിളപ്പിക്കേണ്ട, ഇതിന് ചെറിയ തിള വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. കാരണം ചട്ടി ആയതുകൊണ്ട് ചൂടെന്തായാലും ഒരു 10-15 മിനിറ്റ് ഈ ചൂട് അങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളകും തക്കാളി ചെറുതായി അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ കറി റെഡിയാണ്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് താളിച്ചൊന്ന് ചേർക്കണം കേട്ടോ. താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ഒന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സവോളയൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉലുവായിൽ താളിച്ച് വേണേലും നമുക്ക് ഒഴിക്കാം കേട്ടോ, എങ്ങനെ വേണേലും ആകാം. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പം ചെറിയുള്ളി വട്ടത്തിൽ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനിയിപ്പോൾ ചേർക്കേണ്ടത് അതൊന്ന് മൂത്ത് വരണം കേട്ടോ. മൂത്ത് വന്നതിന് ശേഷം കുറച്ച് മുളക്, വറ്റൽ മുളകില്ലേ, വറ്റൽ മുളക് ചതച്ചിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇതൊന്ന് മൂത്ത് വന്നാൽ നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ മത്തി കൊണ്ടല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഒരു മീഡിയം ടൈപ്പ് ഏത് മീനാണെങ്കിലും നമുക്കിതുപോലെ തയ്യാറാക്കാം. ഇത് ചോറിൻ്റെ കൂടെ, അതുപോലെ പുട്ട്, ഇടിയപ്പം, ഇതിൻ്റെ കൂടെ എല്ലാം നമുക്ക് ചൂടോടുകൂടി തന്നെ കൂട്ടിക്കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇത് താളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് അടച്ചു വെച്ച് ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ ഉപ്പും പുളിയൊക്കെ മീനിൽ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, മീനൊക്കെ നന്നായിട്ട് തന്നെ ഇത്രയും തിക്കുണ്ടായിരിക്കണം നമ്മുടെ കറിക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും അടുത്ത തവണ ഫിഷ് കറി വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത റെസിപ്പിയിൽ കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.